ഹായ് നമസ്കാരം. ഇത് കുവൈത്തിലെ കുവൈത്ത് സിറ്റി ഫായിൽ പോകുന്ന ഹൈവേ റോഡാണ്. റോഡ് നമ്പർ 30. ഹൈവേ റോഡിൽ ഡബിൾ ഡക്കർ ബസ്സിലൂടെ ഫായിലേക്ക് പോകുന്ന റൂട്ടാണ് നമ്മളീ കാണുന്നത്. ബസ്സിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. സമയം സന്ധ്യ ആയിട്ടുണ്ട്, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓൺ ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ ഫായിലെത്തിയിട്ടുണ്ട്. ഫായിൽ അവസാനത്തെ സ്റ്റോപ്പാണത്. ബസ്സിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. 2 ഡോറുണ്ട്. ഫ്രണ്ട് ഡോറുണ്ട്, അത് അവിടെ തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാക്കിലെ ഡോർ വഴി താഴോട്ട് ഇറങ്ങാം. ഫായിൽ ടൗണാണ്. ഈ ബസ്സിലാണ് നമ്മൾ വന്നത്. ബസ് ആൾക്കാരൊക്കെ ഇറങ്ങി. ഫായിൽ ടൗണിൽ പരസ്യ ബോർഡുകളാണ്, LCD സ്ക്രീനുകളാണ് കാണുന്നത്. അത് രാത്രിയും പകലും ഓൺ ചെയ്യാറുണ്ട്. രാത്രി നമുക്ക് ക്ലിയറായിട്ട് കാണാം. കണ്ടോ, ഇതാണ് ഫായിൽ ടൗണ്. ലാസ്റ്റ് സ്റ്റോപ്പാണ്. ഫായിൽ വന്നാൽ അൽക്കുത്ത് മാളിൽ എന്തായാലും ഒന്ന് കയറും. അൽക്കുത്ത് മാളിലുള്ള കാഴ്ചയാണ്. ആ കാണുന്നതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. 3 നില ഉണ്ടത്. അതിന് മുകളിൽ കയറിയാൽ നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ നന്നായിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയതാണിത് നമ്മൾ കേട്ടോ.
അതിൻ്റെ ഏറ്റവും മുകളിൽ 3ാമത്തെ നിലയാണിത്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചയാണ്. കടലാണ് ഇപ്പുറത്തുള്ളത്. കടലിനോട് ചേർന്നിട്ടാണ്. കടലിൽ കാണാൻ പറ്റുന്നില്ല, അവിടെ ഇരുട്ടാണ്. അപ്പോൾ അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ അതിൻ്റെ തീരത്ത് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഫാഹിലിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. ഫാഹിൽ ബസ് സ്റ്റോപ്പാണത്, മെയിൻ ബസ് സ്റ്റോപ്പ്. ഇവിടുന്ന് ഞാൻ കയറിയത് ഡബിൾ ഡെക്കർ ബസ്സിൽ തന്നെയാണ്. തിരിച്ചു പോകുന്നതും ഡബിൾ ഡെക്കർ ബസ്സിൽ തന്നെയാണ്. അതിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫാഹിലിലെ മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇറങ്ങാനുള്ളത് സാൽമയാണ്, മൈതാന വല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഓക്കെ.